ബൈജു ഇതിനു വേണ്ടി പോയിട്ടുണ്ടല്ലോ പത്ത് മണി. ഞാനിപ്പോ ഒന്ന് പോരാക്ക, ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് നമ്മുടെ കാത്തിരുന്ന് കാത്തിരുന്ന് ഷിയൊന്നാണ് എനിക്ക് വീടി. എടാ ഇത് മാറ്റിങ്ങായിട്ട് വൈകിട്ട് കച്ചവടക്കാരെ നീ കഴിക്കല്ലേ, നീ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ കച്ചവടം നടക്കണ്ടേ. ഇവരുടെ കൂടെ കൂടല്ലേ ഈ സാധനത്തിനൊക്കെ മാറ്റി വിടാം, അതൊക്കെ കച്ചവടം കിടക്കാത്ത നിന്റെ അടുത്ത് ആകെ റെഡിയാ. എല്ലാ അംഗങ്ങളും കൂടി കാശ് കൂടില്ല. നിന്റെ അച്ഛൻ വെള്ളം കുടിച്ച് തിരിച്ചു തിരിച്ചാണ് വന്നത്. നിന്റെ വീട്ടിൽ പൂരം പാട്ടായിരിക്കണല്ലോടാ. അവള് വീട്ടിൽ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാന്നറിയാമല്ലോ. ഉണ്ടാക്കിയില്ലെങ്കിലും ഉണ്ടല്ലോ പറയത്, ഒന്നും പറയില്ല. എനിക്കെന്താ എന്റെ പെണ്ണും പുള്ളിയുടെ എത്ര കഥാപം. എന്റെ അമ്മേനെ പോലെ അമ്മേനെ പോലെ മാത്രം കണ്ട അവിടെ കൂട്ടിൽ കയറാതിരിക്കണ്ട. ഞാൻ പറഞ്ഞ നിന്റെ കുപ്പി ഞാൻ എടുക്കോടാ. എന്താ പാമ്പണ കൂടുതലാ എന്റെ ദൈവം, ഇയാള് ഇന്നും കുടിച്ചിട്ടാ വന്നേക്കണെന്ന് തോന്നുന്നു. എനിക്ക് എന്റെ മക്കൾക്ക് സമാധാനമില്ല. ആദിത്യൻ ഭഗവാനും ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ വന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും എന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ ആടുക രാമാമലയിൽ ആടുകളി കണ്ട് താമസിച്ചേ ആടുക രാമാമലയിൽ ആടുകളി കണ്ട് താമസിച്ചേ വന്നുദിച്ചേ വന്നുദിച്ചേ. നിനക്കെന്താണ് ഇവിടെ പണി? നിനക്ക് പോയെന്താടി? എടാ അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ കുടുംബത്തിലാവുമ്പോ അരിയെങ്കിലും മേടിച്ചു കൊടുക്കുക. അവരെന്തിട്ടുള്ള നന്ദി കള്ളം കുടിച്ച് മാത്രം നടക്കണോ? റേഷൻ കടയിൽ അരിയൊക്കെ അരിയിട്ടുള്ള സാധനം മാത്രം അടിച്ചിട്ടിരുന്നത് എന്താണ്? ഉപ്പുമില്ല എരിവില്ല. നീ എന്താക്കാൻ ചെക്കിനത്? നിന്റെ ആകള പറക്ക് എല്ലാവർക്കും എല്ലാം ഉണ്ടാക്കി കൊടുക്കാം നമുക്ക് വേണ്ടിട്ട്. പടി പൊട്ടില്ല നമുക്ക്. എന്താടാ ഉള്ളൊക്കെ ആര്യ പുറകെ നിരക്കൊക്കെ ബുദ്ധിമുട്ട്. നമ്മക്ക് ഈ സാധനം അടിക്കണം. ഒരെണ്ണോടെ അവനെ കൊടുത്ത ഇതാരടാ
അമ്മേന്തിനാ കരയണത്? അച്ഛൻ കുടിക്കണോണ്ടാണോ? അമ്മ കരയണ്ട, ഞാൻ വലുതാവാൻ പൊന്നു പോലെ നോക്കും. ഇതമ്മയാണ് സത്യം. പൊന്നു മോൻ്റെ